ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഹീത്തോൺ. ഹീത്തോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെതർലാൻഡ്സിലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫെറിറ്റെയിൽ വില്ലേജാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ വില്ലേജാണ്. ഇതറിയപ്പെടുന്നത് വെനിസ് ഓഫ് നെതർലാൻഡ്സ് എന്നാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇതൊരു കാർ ഫ്രീ വില്ലേജും കൂടിയാണ്. അപ്പോൾ ഈ വില്ലേജിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എക്സൈറ്റഡ് ആണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ ഈ വില്ലേജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ മറക്കല്ലേ.